ഭർത്താവിന്റെ കൂടെ കല്യാണം കഴിഞ്ഞ് ജീവിക്കുമ്പോ അത്യാവശ്യമൊക്കെ എനിക്ക് അടിച്ചു പൊളിക്കാൻ പണമുണ്ടാക്കണമെങ്കിൽ ഞാനൊന്ന് യൂട്യൂബിലേക്കൊന്ന് വരണോ, എന്റെ സൗന്ദര്യമൊന്ന് പ്രദർശിപ്പിക്കണോ, എന്നിട്ട് കുറെ ക്യാഷുകൾ ഉണ്ടാക്കണോ, അങ്ങനെ അങ്ങ് ജീവിതം അടിച്ചു പൊളിക്കണോ, അതേ പല സ്ഥലങ്ങളിലും യാത്ര ചെയ്യണോ, ആര് എന്ത് പറഞ്ഞാലും എനിക്കൊരു കുഴപ്പവുമില്ല എന്ന് നിന്റെ മനസ്സ് തോന്നുന്നുവെങ്കിൽ ഓ പൊന്നുമോളെ, ഖബറിലതാ 6 അടി മണ്ണിന്റെ ഉള്ളിൽ ഒറ്റയ്ക്ക് കഴിയുമ്പോ നീ അപ്ലോഡ് ചെയ്ത വീഡിയോകള് ദുനിയാവിൽ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പലതും അത് കണ്ട് ആസ്വദിക്കുകയാണ്. നീ എപ്പോഴും മലക്കുകളുടെ മുന്നിൽ മൻ റബ്ബുക വമൻ നബിയുക വമാ ദീനുക, നിന്റെ റബ്ബാരാണ് മോളെ, നിന്റെ നബിയാരാണ് മോളെ എന്ന് നിന്നോട് അതേ മലക്കുകൾ ചോദ്യം ചെയ്യുമ്പോ നിന്റെ വീഡിയോകളതാ ഭൂമി ലോകത്ത് വെച്ച് പലരും കണ്ട് ആസ്വദിക്കുകയല്ലേ. നീയല്ലേ ആ തെറ്റിന് കാരണമായത്, നീയല്ലേ അത് അപ്ലോഡ് ചെയ്തത്. ആ കണ്ട ആളുകൾ അത് കണ്ട് ആസ്വദിക്കുമ്പോ അതിന്റെ കുറ്റം നിന്നിലേക്ക് വന്ന് ചേരൂലേ പൊന്നുമോളെ എന്നത്. ഓ പെങ്ങളെ, ഓ ചെറുപ്പക്കാരാ, നമുക്ക് റോൾ മോഡലായിട്ട് പിൻപറ്റാൻ തരം പറ്റിയ ഒരുപാട് ഒരുപാട് മഹാന്മാര്, ഒരുപാട് ഒരുപാട് ഔലിയാക്കള്, ഒരുപാട് ഒരുപാട് സ്വാലിഹീങ്ങള് ലോകത്ത് കഴിഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. സുബ്ഹാനല്ലാഹ്, അവരാണ് നമ്മുടെ റോൾ മോഡല്. അല്ലാതെ ഏതെങ്കിലും ഒരു സിനിമാ നായകനല്ല, സിനിമാ നടിയല്ല. യൂട്യൂബിലൂടെ അതേ തന്റെ സൗന്ദര്യ പ്രദർശനവും നടത്തി ബ്ലോഗർമാരായി നമ്മുടെ മുന്നിലേക്ക് വരുന്ന പെൺകുട്ടികളുണ്ടല്ലോ, അവര് നമ്മുടെ റോൾ മോഡലല്ല. ഒരിക്കലും അങ്ങനെയുള്ള ഒരു പ്രവർത്തനത്തില് നമ്മൾ പെട്ടുപോകാൻ പാടില്ല. അല്ലാഹു നമ്മുടെ ആഖിബത്ത് നന്നാക്കി തരട്ടെ, അല്ലാഹു നമ്മുടെ ഖൽബ് നന്നാക്കി തരട്ടെ, അല്ലാഹു നമ്മുടെ ഹൃദയം നന്നാക്കി തരട്ടെ. ലോകത്തോട് ഞാൻ വിട പറഞ്ഞു പോയാൽ എന്റെ ജനാസ പള്ളിയിലേക്ക്, കാട്ടിലേക്ക്, പരിശുദ്ധമായ ജന്നത്തുൽ ബഖീഅയിലേക്ക് എടുത്തു കൊണ്ടുപോകുമ്പോൾ ഒരു കട്ടിലിന്റെ മുകളിലാണ് അതേ ആളുകൾ ആ പോകുന്ന സമയത്ത് എന്റെ ശരീരത്തിന്റെ കോലവും രൂപവും ആകൃതിയും ഒന്ന് കാണാതിരിക്കാൻ വേണ്ടി രാത്രി സമയത്താണ് എന്റെ ജനാസ കൊണ്ടുപോകേണ്ടത് എന്ന് അതേ മരണത്തിന്റെ മുമ്പ് വസിയത്ത് ചെയ്തു പോയ ഒരു ഉമ്മയുണ്ട് കേട്ടോ. ബീവി ഫാത്തിമത്തു സഹ്റ ബത്തൂൽ. ഇൻഷാ അല്ലാഹ് ആ ഉമ്മയെയാണ് നമുക്കിനി മദനിയം മജ്ലിസിന്റെ പവിത്രമായ മദനിയം മജ്ലിസിൽ നമുക്ക് പറയാനുള്ളത്. ഹബീബായ തങ്ങളുടെ ഭാര്യമാരുടെ ചർച്ച കഴിഞ്ഞാൽ ദിവസങ്ങളോളം ബീവി ആയിഷ ഉമ്മ റളിയല്ലാഹു അൻഹയെ പറയാനുണ്ട്. എങ്ങനെയാണ് മക്കളെ പോറ്റേണ്ടത്, എങ്ങനെയാണ് ഭർത്താവിനോട് പെരുമാറേണ്ടത്, എങ്ങനെയാണ് ജീവിതം നയിക്കേണ്ടത്, എല്ലാം ലോകത്തെ പഠിപ്പിച്ചിട്ടുണ്ട്. സ്വർഗത്തിലെ സ്ത്രീകളുടെ നേതാവായ സയ്യിദത്തുനാ ബീവി ഫാത്തിമത്തു സഹ്റ ബത്തൂൽ റളിയല്ലാഹു അൻഹാ. അല്ലാഹു ആ ഉമ്മയുടെ പൊരുത്തം നമുക്ക് നൽകട്ടെ. എന്തിനാണ് പൊന്നുമോളെ നിന്റെ സൗന്ദര്യ പ്രദർശനവും നീ നടത്തിയിട്ട് നീയതാ യൂട്യൂബിൽ പ്രത്യക്ഷപ്പെടുന്നത്? പലരും എന്നോട് ആവശ്യപ്പെട്ടത് കൊണ്ട് വീണ്ടും വീണ്ടും ഞാൻ പറയേണ്ടി വരികയാണ്. ചില പെൺമക്കൾക്ക് അങ്ങനെ തോന്നുകയാണ്, ഭർത്താവിന്റെ കൂടെ കല്യാണം കഴിഞ്ഞ് ജീവിക്കുമ്പോ അത്യാവശ്യമൊക്കെ എനിക്ക് അടിച്ചു പൊളിക്കാൻ പണമുണ്ടാക്കണമെങ്കിൽ ഞാനൊന്ന് യൂട്യൂബിലേക്കൊന്ന് വരണോ, എന്റെ സൗന്ദര്യമൊന്ന് പ്രദർശിപ്പിക്കണോ, എന്നിട്ട് കുറെ ക്യാഷുകൾ ഉണ്ടാക്കണോ, അങ്ങനെ അങ്ങ് ജീവിതം അടിച്ചു പൊളിക്കണോ, അതേ പല സ്ഥലങ്ങളിലും യാത്ര ചെയ്യണോ,
ആര് എന്ത് പറഞ്ഞാലും എനിക്കൊരു കുഴപ്പവുമില്ല എന്ന് നിന്റെ മനസ്സ് തോന്നുന്നുവെങ്കിൽ ഓ പൊന്നുമോളെ പറയട്ടെ, ഭൗതികമായ ലോകത്ത് നീ ജീവിക്കുമ്പോ നിന്നെ തെറ്റിലേക്ക് നയിക്കാൻ നിന്റെ പിന്നാലെ ശൈത്വാനുണ്ട് കേട്ടോ, ഇബ്ലീസ് ഉണ്ട് കേട്ടോ. നീ ഇന്ന് അഭിനയിച്ച അഭിനയത്തിന്റെ ബാക്കി ഭാഗങ്ങള് നീ മരണപ്പെട്ട് കഴിഞ്ഞാലും നിന്റെ യൂട്യൂബിൽ ബാക്കിയാണ്. നീ രാവിലെയാണ് അത് അപ്ലോഡ് ചെയ്തതെങ്കിൽ, നീ വൈകുന്നേരമാണ് ലോകത്തോട് വിട പറയുന്നതെങ്കിൽ, എങ്ങനെയും എപ്പോഴും എവിടെ വെച്ചും മരിക്കാമല്ലോ. നാഥനായ റബ്ബിന്റെ തീരുമാനം വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു സെക്കൻഡ് പോലും ഭൗതികമായ ലോകത്ത് ജീവിച്ചിരിക്കാൻ നമുക്ക് സാധ്യമല്ല. അങ്ങനെയുള്ള നമ്മെ സംബന്ധിച്ചിടത്തോളം ആരുമാരുമില്ലാത്ത ഖബറിലേക്ക് നമ്മൾ പോകുന്നത് വൈകുന്നേരമാണെങ്കിൽ, നീ രാവിലെ അപ്ലോഡ് ചെയ്ത നിന്റെ വീഡിയോ ഉണ്ടല്ലോ, അത് ആരൊക്കെ കാണുകയാണ്, ആരൊക്കെ ആസ്വദിക്കുകയാണ്. നീ അതേ ഖബറിലതാ 6 അടി മണ്ണിന്റെ ഉള്ളിൽ ഒറ്റയ്ക്ക് കഴിയുമ്പോ നീ അപ്ലോഡ് ചെയ്ത വീഡിയോകള് ദുനിയാവിൽ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പലതും അത് കണ്ട് ആസ്വദിക്കുകയാണ്. നീ എപ്പോഴും മലക്കുകളുടെ മുന്നിൽ മൻ റബ്ബുക വമൻ നബിയുക വമാ ദീനുക, നിന്റെ റബ്ബാരാണ് മോളെ, നിന്റെ നബിയാരാണ് മോളെ എന്ന് നിന്നോട് അതേ മലക്കുകൾ ചോദ്യം ചെയ്യുമ്പോ നിന്റെ വീഡിയോകളതാ ഭൂമി ലോകത്ത് വെച്ച് പലരും കണ്ട് ആസ്വദിക്കുകയല്ലേ. നീയല്ലേ ആ തെറ്റിന് കാരണമായത്, നീയല്ലേ അത് അപ്ലോഡ് ചെയ്തത്. ആ കണ്ട ആളുകൾ അത് കണ്ട് ആസ്വദിക്കുമ്പോ അതിന്റെ കുറ്റം നിന്നിലേക്ക് വന്ന് ചേരൂലേ പൊന്നുമോളെ. നിന്നെ പ്രേമിക്കുന്ന അതേ അല്ലെങ്കിൽ ചെറുപ്പക്കാരന്റെ മുന്നിലേക്ക് നിന്റെ നഗ്നമായ മേനികള് നീ അയച്ചു കൊടുത്താൽ, അവരത് കണ്ട് ആസ്വദിച്ചാൽ, അവര് മൊബൈൽ ഫോണുകളിൽ സൂക്ഷിച്ച് വച്ചാൽ, എത്ര പെൺകുട്ടികളാ വിളിച്ച് വിവരം പറയുന്നത്, ഉസ്താദേ ഞാൻ അയച്ചു കൊടുത്ത ഫോട്ടോസുകൾ ഇപ്പോഴും എന്റെ കാമുകന്റെ കയ്യിലുണ്ട്, ഭീഷണിപ്പെടുത്തുകയാണ്. എന്നെയല്ലാതെ വേറൊരാളെ കല്യാണം കഴിച്ചാൽ നിന്നെ ഞാൻ കല്യാണം കഴിക്കാൻ വിടൂല, നിന്റെ ഫോട്ടോ ഞാൻ പ്രദർശിപ്പിക്കുമെന്ന് പറഞ്ഞ് അതേ പേടിപ്പെടുത്തുകയാണ്. നീ എന്തിനാണ് മോളെ ആ തിന്മകൾക്ക് കൂട്ടുനിന്നത്? പറയട്ടെ. അതുകൊണ്ട് അങ്ങനെ ഒരു സാഹചര്യം നമ്മുടെ ഖബറിൽ കിടക്കുമ്പോ നമുക്ക് അനുഭവിക്കാൻ കാരണമായി കൂടാ. ഒറ്റ കാര്യം സാന്ദർഭികമായി പറഞ്ഞു ഞാൻ നിർത്തുകയാണ്. ലോകത്ത് ആരെ കൊന്നാലും ആ കൊന്നവനിക്കൊരു കുറ്റമുണ്ട്. ആ കൊല്ലാൻ കാരണമായ ഒരു കൊലപാതകം ലോകത്ത് മുമ്പ് നടന്നു പോയിട്ടുണ്ട്. ആരുടേതാണ് ആ കൊലപാതകം? അതേ ഹാബീലിനെ കൊന്നതാണ്. ഹബീബായ തങ്ങൾ പറയുകയാണ്, ലോകത്തിന് ആരെ കൊന്നാലും ആ കൊന്നതിന്റെ ഒരു കുറ്റം ഹാബീലിനുണ്ട് കേട്ടോ. കാരണം ഹാബീലാണ് ആദ്യമായി ഹാബീലിനെ കൊന്നത്. അതുകൊണ്ട് ലോകത്ത് എവിടെ ആരെ കൊന്നാലും അതിന്റെ ഒരു കുറ്റം ഹാബീലിനാണെന്ന് റഹ്മത്തുല്ലിൽ ആലമീൻ മുത്തു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളൊരു നന്മ ചെയ്താൽ ആ നന്മ ചെയ്യാൻ കാരണമായ ആളുകൾ ആരാണോ, മദനീയത്തിന്റെ ഒരു ലിങ്ക് നിങ്ങൾ ഒരാൾക്ക് അയച്ചു കൊടുത്താൽ ആ ലിങ്ക് കാരണമായി അവര് ആ പരിപാടി കാണുകയും അവര് ഹദ്ദാദ് ചൊല്ലുകയും അവര് ദിക്റും അസ്മാഉൽ ഹുസ്നയും ചൊല്ലുകയും ചെയ്താൽ അതിന്റെ ഒരു പ്രതിഫലം നിനക്കാണ്. ഓ മദനീയം കുടുംബങ്ങളെ, അതുപോലെ നമ്മളൊരു തിന്മ ചെയ്താൽ ആ തിന്മക്ക് നമ്മളാണ് കാരണമെങ്കിൽ നമ്മളതെ ആ തിന്മക്ക് കാരണമായ
കാരണമാകുന്ന കാലഘട്ടത്തോളം ആരൊക്കെ ആ തിന്മ ചെയ്തുവോ, ആ തിന്മ ചെയ്യാൻ കാരണമായ നമുക്ക് അവര് തിന്മ ചെയ്തതിന്റെ ഒരു കുറ്റം നമ്മുടെ അക്കൗണ്ടിലേക്ക് വരും കേട്ടോ. നിങ്ങൾ നിങ്ങളുടെ മൊബൈൽ ഫോണുകളിൽ സ്റ്റാറ്റസുകളായ ഒരു സിനിമാ ഗാനം വെച്ചാൽ, ഒരു നഗ്നതയാർന്ന ഫോട്ടം വെച്ചാൽ, ഒരു വൃത്തികേട് പ്രദർശിപ്പിച്ചാൽ, ഒരു ഹറാമ് നിങ്ങൾ വെച്ചാൽ, ആരൊക്കെ ആ ഹിന്ദി സിനിമാ ഗാനങ്ങളും ആ തോന്നിവാസങ്ങളും ആ വൃത്തികേടുകളും കാണുന്നുവോ, നിങ്ങളാണത് കാണാൻ കാരണക്കാര്. അതിന്റെ കുറ്റം നിങ്ങൾക്കാണ് കേട്ടോ. എന്നതുപോലെ നിങ്ങളൊരു വൃത്തികേടായാലും നിങ്ങളുടെ സൗന്ദര്യ പ്രദർശനം, ഒരു പെണ്ണ് ആ പെണ്ണിന്റെ സൗന്ദര്യം പ്രദർശിപ്പിക്കാൻ ഇസ്ലാമിൽ യാതൊരു അടിസ്ഥാനവുമില്ല. അത് യൂട്യൂബിലാവട്ടെ, അത് ഫേസ്ബുക്കിലാവട്ടെ, നീ എവിടെ പ്രദർശിപ്പിച്ചാലും അതിന്റെ കുറ്റം അല്ലാഹുവിന്റെ അടുക്കൽ നിനക്ക് ലഭിക്കും. ഓ പൊന്നുമോളെ, അങ്ങനെയുള്ള പ്രദർശനം അതേ നീ പ്രദർശിപ്പിച്ചു. ആരെല്ലാം അത് കാണുന്നുവോ ആ കാണാൻ കാരണക്കാരി നീയാണ്. നീയാ തെറ്റ് ചെയ്യാൻ കാരണമായത് കൊണ്ട് തന്നെ അവര് ചെയ്യുന്ന തെറ്റിന്റെ കുറ്റം നിന്റെ അക്കൗണ്ടിലേക്ക് അല്ലാഹ് രേഖപ്പെടുത്തുമേ. അതുകൊണ്ട് നമ്മൾ ഭൗതികമായ ലോകത്ത് ജീവിക്കുമ്പോ വളരെ ഗൗരവത്തോടുകൂടെ ജീവിക്കണോ, വളരെ ചിന്തയോടുകൂടെ ജീവിക്കണോ. ദുനിയാവ് അടിച്ചുപൊളിയുടെ ലോകമല്ല. ഇവിടെ കൂടിയാൽ ഒരു 60 വർഷമോ ഒരു 70 വർഷമോ ഒരു 80 വർഷമോ ഒരു 100 വർഷമോ ഒരു പക്ഷേ ജീവിച്ചു എന്ന് വരാം. ഇവിടെയുള്ള ജീവിതം അവസാനിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ മുന്നിലേക്ക് വരുന്നൊരു ലോകമുണ്ട്. അത് 10 വർഷത്തെ ജീവിതമല്ല, അത് 100 വർഷത്തെ ജീവിതമല്ല, അത് 1000 വർഷത്തെ ജീവിതമല്ല, 1,00,000 വർഷത്തെ ജീവിതമല്ല, 1 കോടി വർഷത്തെ ജീവിതമല്ല, 10 കോടി വർഷത്തെ ജീവിതമല്ല, 100 കോടി വർഷത്തെ ജീവിതമല്ല, 1000 കോടി വർഷത്തെ ജീവിതമല്ല, കോടാനു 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 കോടി വർഷത്തെ ജീവിതമല്ല. അറ്റമില്ലാത്ത ജീവിതമാണ് കേട്ടോ. ആ ജീവിതമാണ് അടിച്ചുപൊളിയുടെ ജീവിതം. ആ ജീവിതമാണ് ആനന്ദത്തിന്റെ ജീവിതം. ആ ജീവിതമാണ് സന്തോഷത്തിന്റെ ജീവിതം. അവിടെ റഹ്മത്തുല്ലിൽ ആലമീനായ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടുകൊണ്ട്, മഹദിമാരായ ഉമ്മഹാത്തുൽ മുഅ്മിനീൻ അവരെ കണ്ടുകൊണ്ട്, സ്വഹാബത്തിനെ കണ്ടുകൊണ്ട്, ഔലിയാക്കളെ കണ്ടുകൊണ്ട്, വിശുദ്ധ ഖുർആനിൽ പറഞ്ഞ അരുവികളും ആ സുന്ദരമായ വാതായനങ്ങൾ നിറഞ്ഞ പരിശുദ്ധമായ സ്വർഗീയ ലോകത്ത് നമുക്ക് അല്ലാഹുവിനെ കണ്ടുകൊണ്ട് ആനന്ദത്തോടെ കഴിയണോ. അവിടെ മരണമില്ല, അവിടെ മൂത്രമൊഴിക്കലില്ല, അവിടെ കാഷ്ടിക്കലില്ല, അവിടുന്ന് മൂക്കിൽ നിന്ന് വരലില്ല, അവിടെ ക്ഷീണമില്ല, അവിടെ ഉറക്കില്ല, അവിടെ കാലാകാലം അടിച്ചുപൊളിയുടെ ജീവിതമാണ്. അവിടെ നിസ്കാരങ്ങളോ നോമ്പുകളോ മറ്റേ അതേ ഭൂമി ലോകത്ത് ചെയ്യേണ്ട പണികളില്ല, ഒരു അധ്വാനവുമില്ല. കാലാകാലം അടിച്ചുപൊളിയുടെ ലോകമാണ്. അവിടെയാണ് നമുക്ക് ജീവിക്കേണ്ടത്. അതിന് കുറഞ്ഞ കാല ജീവിതം ഈ ഭൗതികമായ ലോകത്ത് അല്ലാഹു തരുമ്പോ അത് വളരെ ഗൗരവത്തോടെ കൃത്യമായ 5 വക്ത് നിസ്കരിച്ച് അല്ലാഹുവിനെ അനുസരിച്ച് വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്ത് സ്വലാത്തുകളും ദിക്റുകളും ചൊല്ലി അങ്ങനെ നല്ല നിലയ്ക്ക് ജീവിക്കണം. അല്ലാഹ് നിന്റെ മഹലായ ഫദ്ല് കൊണ്ട് സാധുക്കളായ ഞങ്ങൾക്ക് നീ അതിന് തൗഫീഖ് നൽകണേ. അല്ലാഹ് അഹ്മദുൽ കബീറുർ റിഫാഇ റളിയല്ലാഹു അൻഹുവിന്റെ ബറക്കത്ത് കൊണ്ട് അല്ലാഹുവേ ഞങ്ങളെ ഖൽബ് നീ നന്നാക്കണേ.